Assalamualaikum. Hey friends, welcome back to Riya's channel and it's me Haya. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് ക്യാമറ അങ്ങനത്തൊന്നുമില്ല. നമ്മൾ ഇന്ന് നമ്മുടെ സർക്കാർ തരുന്ന ഒരു ഓണ കിറ്റാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും ഓണ കിറ്റൊക്കെ ഓണം വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണ കിറ്റ്. സർക്കാർ ചളി കഴിക്കുന്നുണ്ടോ, പ്ലാസ്റ്റിക് കവറിലൊന്നല്ല തന്നിട്ടുള്ളത്. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേരള സർക്കാർ ഓണം. അവിടെ ഞങ്ങൾക്ക് തുറന്നു നോക്കിയാലോ. അപ്പൊ ഫസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത് പഞ്ചസാരയാണ്. പിന്നെ എണ്ണ, കോക്കനട്ട് പാല്, പിന്നെ എന്താ മുളക് പൊടിട്ടോ, പിന്നെ എന്താ മഞ്ഞൾപ്പൊടി, ഏലക്ക, ചായപ്പൊടിയാണത്, പിന്നെന്താ ഇത് ഉപ്പാണ്. അപ്പൊ അടുത്തത് ചെറുപയർ, കാഷ്യൂ നട്ടാണ്. ചെറിയ കവറിൽ കാഷ്യൂ നട്ട് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ബിയർ, നമ്മുടെ നെയ്യില്ല. ഇതെന്താ ശർക്കര വരട്ടിയത്. ഓണത്തിന് നമ്മൾ സദ്യയിലെടുത്തത്. ഇത് പരിപ്പാണ്, ബാക്കിയൊക്കെ കവറിലില്ല. ഇതാണ് നമ്മുടെ പായസം ഉണ്ടാക്കുന്ന ഓണങ്ങരി എന്നൊക്കെ പറയാം. അത് ഇതൊന്നുമില്ല, ബാക്കിയൊക്കെ ഇതിനുള്ള പരിപ്പാണ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനത്തെ നിന്നോട്ടെ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ സർക്കാർ ജനങ്ങളിൽ കിട്ടിയത് കേട്ടോ. ഓണക്കിറ്റിൽ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാകും. നമ്മുടെ ഓണത്തിന് സർക്കാർ നമുക്ക് തരുന്ന ഓണക്കിറ്റാണത്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ. സോ ഇത് നമ്മുടെ ശർക്കര വരച്ചത്. ഇത് ഓണസാധ്യത എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. നമുക്കിത് കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ട്, നല്ല